പത്താം ക്ലാസ് തുല്യതയുടെ കെമിസ്ട്രി ക്ലാസ്സാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അധ്യായമായ ആവർത്തന പട്ടികയും രാസബന്ധനവും എന്ന അധ്യായം നമ്മൾ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത്, അതായത് ആ പാഠഭാഗത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് പരിശീലന ചോദ്യങ്ങളുണ്ട്. അതായത് പേജ് നമ്പർ 48, 49 എന്നീ പേജിൽ വരുന്ന കുറച്ച് പരിശീലന ചോദ്യങ്ങൾ, അതാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ എഴുതാൻ പറ്റുന്നതാണ്. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. പരമാവധി എല്ലാം നമ്മൾ എല്ലാ ഭാഗങ്ങളും എടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതൊരു എത്രത്തോളം എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, എനിക്കിതൊക്കെ എഴുതാൻ കഴിയും എന്നൊക്കെ തോന്നുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻസ്, ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് എഴുതാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ ആ പാഠഭാഗം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാഠത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ പരിശീലന ചോദ്യങ്ങളൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ പറയുന്നത്? ഡൊബെറൈനറുടെ തൃകങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടല്ലോ. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. Li എന്നാൽ ലിഥിയമാണ്, Na എന്നാൽ സോഡിയമാണ്, K എന്നാൽ പൊട്ടാസ്യമാണ് എന്ന തൃകത്തിൽ ലിഥിയം, പൊട്ടാസ്യം എന്നിവയുടെ അറ്റോമിക മാസ് യഥാക്രമം 7, 39 എന്നിങ്ങനെയാണ് എങ്കിൽ സോഡിയത്തിൻ്റെ Na യുടെ അറ്റോമിക മാസ് എത്രയായിരിക്കും? അതായത് ഈ ഡൊബെറൈനറുടെ തൃകങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ തൃകങ്ങൾ അതിൽ എന്താ കാര്യങ്ങൾ പറയുന്നത്? അതായത് അദ്ദേഹം അറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ 3 മൂലകങ്ങളെ, അല്ലേ, അവയെയാണ് അങ്ങനെ തൃകങ്ങളാക്കിയിട്ട് 3 മൂലകങ്ങൾ ഉൾപ്പെടുത്തി. അതിൽ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത തന്നെ പറഞ്ഞിരുന്നു. അതായത് മൂന്നെണ്ണമായിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളത് ലിഥിയം, 3 തൃകങ്ങളായിട്ട് ലിഥിയം, സോഡിയം, പൊട്ടാസ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ തൃകങ്ങളിലെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഈ മധ്യത്തിലുള്ള മൂലകത്തിൻ്റെ അറ്റോമിക മാസ് എന്ന് പറയുന്നത് ഈ രണ്ട് സൈഡിലുള്ള മൂലകങ്ങളുടെ അറ്റോമിക മാസിൻ്റെ ആവറേജ് അല്ലെങ്കിൽ ശരാശരി ആയിരിക്കുമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ലിഥിയത്തിൻ്റെ അറ്റോമിക മാസും പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക മാസും കിട്ടിയാൽ നമുക്ക് ഈ ഒരു സോഡിയത്തിൻ്റെ അറ്റോമിക മാസും കണ്ടെത്താൻ സാധിക്കും ഈ തൃക നിയമം അനുസരിച്ച്. അപ്പോൾ ലിഥിയം എന്നത് എത്രയാണ് തന്നത്? 7 എന്ന് തന്നിട്ടുണ്ട്. പൊട്ടാസ്യം എന്നത് 39. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് ഇതിൻ്റെ ആവറേജ്, ഈ രണ്ട് സംഖ്യകളുടെ ആവറേജ് അല്ലെങ്കിൽ ഈ രണ്ട് മൂലകങ്ങളുടെ ആവറേജ് കിട്ടിയാൽ, ആവറേജ് അല്ലെങ്കിൽ ശരാശരി കിട്ടിയാൽ സോഡിയത്തിൻ്റേത് കിട്ടും. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ശരാശരി കാണുക? നമ്മളൊരു ഒരു രണ്ട് സംഖ്യകൾ തന്നാൽ അതിൻ്റെ ശരാശരി കാണുകയെന്ന് പറഞ്ഞാൽ ഈ രണ്ടിൻ്റെയും തുക കൂട്ടിയിട്ട് എത്ര എണ്ണമുണ്ടോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ 2.5 ഉള്ളത്, ലിഥിയം പൊട്ടാസ്യം 2.5 ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയിട്ട് 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ നോക്കൂ, 7 + 39 = 2 എന്ന് വരും. ഓക്കെ, അപ്പോൾ 39 ഉം 7 കൂടി കൂട്ടിയാൽ 46 എന്ന് വരും. അതിന് 2 കൊണ്ട് ഹരിക്കാം. അപ്പോൾ 46നെ 2 കൊണ്ട് ഹരിക്കുക, അല്ലെങ്കിൽ 46ൻ്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? 23 ആണ്. അപ്പോൾ സോഡിയത്തിൻ്റേത് അറ്റോമിക മാസ് നമുക്ക് എന്ത് കിട്ടി? 23 എന്ന് കിട്ടി. അതത്രേ ഉള്ളൂ. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞത്? മൂലക വർഗീകരണത്തിൻ്റെ ആദ്യകാല ശ്രമങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞന്മാരിൽ ചിലരുടെ പേരുകൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. ഓരോരുത്തരുടെയും പ്രധാന സംഭാവനകൾ എന്തെല്ലാമെന്ന് പട്ടികയിൽ പൂർത്തിയാക്കുക. അപ്പോൾ 3-4 ശാസ്ത്രജ്ഞന്മാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. അവരുടെ സംഭാവനയാണ് നമ്മോട് എഴുതാൻ പറഞ്ഞത്. അതിൽ ഒന്നാമത്തേത് ലാവോസിയെ കൊടുത്തിട്ടുണ്ട്. അത് ലാവോസിയെ നമുക്കറിയാം എന്താണ്, ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ വർഗീകരിച്ച വ്യക്തിയാണ് ലാവോസിയ, അല്ലേ. ഇനി രണ്ടാമത് പറഞ്ഞത് ന്യൂലാൻഡ്സ് ആണ്. ന്യൂലാൻഡ്സിൻ്റെ പ്രത്യേകത എന്താ? ന്യൂലാൻഡ്സ് എന്താണ്? അഷ്ടക നിയമം കൊണ്ടുവന്ന ആളാണ് അല്ലേ. എന്താ അഷ്ടക നിയമം നമ്മൾ പറഞ്ഞിരുന്നത്? അഷ്ടക നിയമം ന്യൂലാൻഡ്സ് അഷ്ടക നിയമം കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്താ അഷ്ടക നിയമം നമ്മൾ പറഞ്ഞിരുന്നത്? അതായത് മൂലകങ്ങൾ ആറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ ഇങ്ങനെ വിന്യസിച്ചപ്പോൾ 8-ാമത് വരുന്ന ആ മൂലകം ആദ്യം വന്ന മൂലകത്തിൻ്റെ അതേ ഗുണത്തിൽ ഒരു ആവർത്തനമായിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ സംഗീതത്തിൻ്റെ സപ്തസ്വരങ്ങളെ കുറിച്ചൊക്കെ അതിന് സമാനമായിട്ടുള്ളൊരു ആവർത്തനമായിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അഷ്ടക നിയമം എന്ന പേര് വന്നത്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ, അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടില്ല എങ്കിൽ ജസ്റ്റ് ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക, അല്ലെ, ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് ഒന്ന് പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഹെൻറി മോസ്ലി എന്താ? ആധുനിക ആവർത്തന പട്ടിക, അല്ലേ.
നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന ആധുനിക ആവർത്തന പട്ടിക ഹെൻറി മോസ്ലിയുടെ സംഭാവനയാണ്. ഓക്കെ, ആധുനിക ആവർത്തന പട്ടിക. ഇനി മൂന്നാമത്തത് ഡൊബെറൈനർ. ഡൊബെറൈനർ എന്താ? ഇപ്പൊ തൊട്ട് മുമ്പ് ഇവിടെ പറഞ്ഞിട്ടില്ലേ ഡൊബെറൈനർ എന്ത് നിയമമാണ് പറഞ്ഞത്? ത്രിക നിയമം അല്ലേ, അല്ലെങ്കിൽ ത്രികങ്ങൾ, ത്രിക നിയമം. ത്രിക നിയമം എന്താ പറയുന്നത്? അറ്റോമിക മാസിനെ എൻ്റെ ആരോഹണ ക്രമത്തിൽ എഴുതിയിട്ട് മൂന്ന് മൂലങ്ങളെ മൂന്ന് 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 മൂലങ്ങളാക്കി ഗ്രൂപ്പുകളാക്കി മാറ്റി അതിൽ ഈ രണ്ട് സൈഡിലിരിക്കുന്നവയുടെ അറ്റോമിക മാസിൻ്റെ ശരാശരി ആയിരിക്കും ഈ മധ്യത്തിലിരിക്കുന്നതിൻ്റെ അറ്റോമിക മാസ്. അല്ലേ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്നാമത്തേത്, മൂന്നാമത്തേത് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, പട്ടിക പൂർത്തിയാക്കുക. അപ്പം മൂലകങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ്? മൂലകങ്ങളും അറ്റോമിക സംഖ്യയും ഇലക്ട്രോൺ വിന്യാസവും ഗ്രൂപ്പ് നമ്പറും പിരീഡ് നമ്പറുമാണ്. അതിൽ ഒന്നാമത്തേത് ബെറിലിയം കൊടുത്തിട്ടുണ്ട്. ബെറിലിയം, ഞാനതിൻ്റെ ആ ഒരു ബെറിലിയം എന്ന ഇങ്ങനെയാണ് സൂചിപ്പിക്കുക അറ്റോമിക് ആവർത്തന പട്ടികയിൽ. അതിൻ്റെ അറ്റോമിക സംഖ്യ കൊടുത്തിട്ടുണ്ട് എത്ര? നാല്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് രണ്ട് എന്ന് എഴുതാം അല്ലേ. ഓക്കെ, അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട് രണ്ട്, പീരിയഡ് നമ്പറോ രണ്ട്, ഇത്രയും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ലിഥിയം. ലിഥിയമാണ്, ലിഥിയത്തിൻ്റെത് അറ്റോമിക സംഖ്യ കൊടുത്തിട്ടില്ല, പക്ഷേ ഇവിടെ എന്ത് കൊടുത്തിട്ടുണ്ട്? ഇലക്ട്രോൺ വിന്യാസം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അറ്റോമിക സംഖ്യ കിട്ടില്ലേ? ഇലക്ട്രോൺ വിന്യാസം കിട്ടിയാൽ രണ്ടൊന്നും മൂന്നാണ് ലിഥിയത്തിൻ്റെത്. ഓക്കെ, അത് കൂട്ടിയാൽ മതി. ഇനി ഗ്രൂപ്പ് നമ്പർ. ഈ ഗ്രൂപ്പ് നമ്പർ എങ്ങനെയാണ് നമ്മൾ കാണുക? നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഈ ലിഥിയത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം ഒന്ന് എഴുതുക. 1s2 2s1 അല്ലേ, 1s2 2s1. അപ്പോൾ ഈ എസ്സിലാണ് അവസാനിക്കുന്നതെങ്കിൽ ഒന്നാണെങ്കിൽ ഒന്നാം ഗ്രൂപ്പ്, ഇവിടെ എസ്സിൻ്റെ മുകളിൽ ഒന്നാണെങ്കിൽ ഒന്നാം ഗ്രൂപ്പ്, എസ്സിൻ്റെ മുകളിൽ രണ്ടാണെങ്കിൽ രണ്ടാം ഗ്രൂപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്താണ്? ഒന്നാം ഗ്രൂപ്പ്. എസ്സിൻ്റെ മുകളിൽ, എസ്സിലാണ് അവസാനിക്കുന്നതെങ്കിൽ എസ്സിൻ്റെ മുകളിൽ ഒന്ന്, ആ ഒന്ന് ഒന്നാം ഗ്രൂപ്പ്. ഇനി പിരീഡോ? ഇവിടെ എത്ര ഷെല്ലുകളുണ്ട്? ഒന്ന് രണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഷെല്ല് ഏതാ? രണ്ട്. അപ്പോൾ രണ്ട് രണ്ടാം പിരീഡിലാണ് ലിഥിയം. ഇനി ആർഗൺ. ഓക്കെ, ആർഗണിന് തന്നിട്ടുണ്ട് അറ്റോമിക നമ്പർ 18. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം നമുക്ക് എങ്ങനെ എഴുതാം? 2 8 10 18 2 8 8 എന്ന് എഴുതാം. അപ്പോൾ ഇലക്ട്രോൺ വിന്യാസം എഴുതി. ഇത് എത്രാം ഗ്രൂപ്പ് എന്ന് എങ്ങനെ അറിയാം? അതായത് അതിൻ്റെ ആർഗണിൻ്റെ ഇലക്ട്രോൺ ഇത് എഴുതി നോക്കുക കേട്ടോ. 1s2 2s2 2p6 ഇവിടെ വരെ എത്തി. 1s2 ഇവിടെ കഴിഞ്ഞു, 2s2 2p6 ആയപ്പോൾ ഈ 8 കഴിഞ്ഞു. 6 7 8 ഇനി ഒരു 8 കൂടി ഉണ്ട്. അപ്പം 3s2 3p6. അപ്പോൾ ഇവിടെ നോക്കൂ, പിയിലാണ് അവസാനിക്കുന്നത് അല്ലേ. പിയിലാണ് അവസാനിക്കുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞു ഈ ആറിൻ്റെ കൂടെ, പിയിലുള്ള ആറിൻ്റെ കൂടെ ഒരു 12 കൂട്ടി കൊടുക്കലാണ് പിയിൽ അവസാനിച്ചാൽ ഗ്രൂപ്പ് നമ്പർ കിട്ടാൻ. അപ്പോൾ 12 ഉം 6 ഉം എത്രയാണ്? 18. ഇത് എത്രാം ഗ്രൂപ്പ് മൂലകമാണ്? ആർഗൺ 18-ാം ഗ്രൂപ്പ് മൂലകം. ഓക്കെ, ഇനി പിരീഡ് എങ്ങനെ കിട്ടും? പിരീഡ് 1 2 3 ഇവയിൽ മൂന്ന് ഷെല്ലുകളാണുള്ളത്. ആ മൂന്നാമത്തെ ഏറ്റവും വലിയ ഷെല്ല് ഏതാ? 3. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പിരീഡിലാണ് കിടക്കുന്നത്. ഓക്കെ, ഇത് ഗ്രൂപ്പാണ് കേട്ടോ, ഇത് ഗ്രൂപ്പ്, ഇത് പിരീഡ്. ഓക്കെ, ആർഗൺ കഴിഞ്ഞു. ഇനി അടുത്തത് നൈട്രജൻ. നൈട്രജനാണ്, നൈട്രജൻ്റെ ഇത് 7 തന്നിട്ടുണ്ട്. 7 നമുക്ക് എങ്ങനെ എഴുതാം? 2 5 എന്ന് എഴുതാം അല്ലേ, 2 5. അപ്പോൾ ഇത് എത്രാമത്തെ ഗ്രൂപ്പ് മൂലകമാണ്? എങ്ങനെ അറിയാം? 1s2 2s2 2p3 അല്ലേ, ഇങ്ങനെ വരും. അപ്പോൾ പി എന്നതിലാണ് അവസാനിച്ചത്. പിയിൽ അവസാനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 കൂടെ ഒരു 12 കൂട്ടി കൊടുക്കണം. അപ്പോൾ എത്ര വരും? 12 3 15. ഇത് 15-ാം ഗ്രൂപ്പ് മൂലകമാണ്. ഇനി ഇത് എത്ര? ഇതിൻ്റെ പിരീഡ് നമ്പർ 1 2 ഇതിൽ ഏറ്റവും വലുത്. അപ്പോൾ 2-ാം പിരീഡ്. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നിങ്ങൾ ആ പാഠഭാഗം പഠിച്ചു കഴിഞ്ഞ് നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ. ABCD എന്നിവ ചില മൂലകങ്ങളാണെന്നിരിക്കട്ടെ. അപ്പോൾ വെറുതെ ഒരു പേര് ABCD എന്ന് കൊടുത്തിരിക്കുകയാണ്. ഏതൊക്കെ മൂലകങ്ങളാണ്? അവയുടെ ഇലക്ട്രോൺ വിന്യാസം കൊടുത്തിരിക്കുന്നു. അപ്പോൾ എ എന്നത് 2 2 എന്ന് തന്നിട്ടുണ്ട്, ബി എന്നത് 2 8 1 എന്ന് തന്നിട്ടുണ്ട്, സി എന്നത് 2 8 5 എന്ന് തന്നിട്ടുണ്ട്, ഡി 2 8. ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്താ ചോദ്യം? എന്തൊക്കെയാണ്?
ഒന്നാമത്തെ ചോദ്യം, മൂന്ന് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഇവയിൽ ഓരോ പിരീഡിൽ ഉൾപ്പെട്ട ഒരേ പിരീഡിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ ഉത്കൃഷ്ട മൂലകങ്ങൾ ഏതാണ്, സി എന്ന മൂലകം ഏത് ഗ്രൂപ്പിൽ ഏത് പിരീഡ്. അപ്പൊ നമുക്കിവിടെ ഗ്രൂപ്പ് പിരീഡ് ഒക്കെയാണ് കാണേണ്ടത്. അപ്പൊ അതിന് നമുക്ക് ആദ്യം ഇതിന്റെ ഇലക്ട്രോൺ വിന്യാസം ഇങ്ങനെ എഴുതണം അല്ലേ, ഇതിന്റെ ആ ഒരു ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കാം. അപ്പോൾ 1s2 2s2 അത് എഴുതി കഴിഞ്ഞു. ഇനി ഇതോ 1s2 2s2 2p6 കഴിഞ്ഞു, ഇനി 3s1. ഇവിടെ 1s2 2s2 2p6, ഇവിടെ 3s2 3p3. ഓക്കെ, ഇതുവരെ കഴിഞ്ഞു. ഇനി 1s2 2s2 2p6, ഇത്രയാണ് ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം. ഓക്കെ, അത് എഴുതി കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇത് ഏത് ഗ്രൂപ്പിലാണൊക്കെ കണ്ടത്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്, ഇവയിൽ ഒരേ പിരീഡിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ ഒരേ പിരീഡിൽ ഉൾപ്പെട്ടത് ഏതൊക്കെയാണെന്ന് ചോദിച്ചത്, പിരീഡ് നമ്മളെങ്ങനെ നോക്കിയിരുന്നത്, ഷെല്ലുകളുടെ എണ്ണം അല്ലേ. ഇവിടെ എത്ര ഷെല്ലുണ്ട്, 2 ഷെല്ല്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഷെല്ല് 2 ആണ്. അപ്പോൾ ഇത് 2ാം പിരീഡിലാണ്. അപ്പോൾ ഈ എ എന്നത് 2ാം പിരീഡിലാണ്. ഇതോ ഇവിടെ 3 ആണ് വലുത്. അപ്പോൾ ഇത് 3ാം പിരീഡിലാണ്. ഇതുപോലെ ഇതും 3ാം പിരീഡിലാണ്. ഇതോ 2ാം പിരീഡിൽ. അപ്പോൾ 2ാം പിരീഡിൽ ഉള്ള മൂലകങ്ങളാണ് ഏതൊക്കെ, എയും ഡിയും. അപ്പം 2ാം പിരീഡിലുള്ള മൂലകങ്ങൾ എയും ഡിയും. ഇനി 3ാം പിരീഡിലുള്ളതാണ്, 3ാം പിരീഡിലുള്ളതാണ് ആര്, ബിയും സിയും, ബി സി. അപ്പോൾ ഒരേ പിരീഡിൽ ഉൾപ്പെട്ടവരാണ് ഇവരൊക്കെ. ഓക്കെ, ഇനി 2ാമത്തെ ക്വസ്റ്റ്യൻ, ഉത്കൃഷ്ട മൂലകം ഏതാണ്. നമ്മൾ പറഞ്ഞു ഉത്കൃഷ്ട മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ, അവയുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ അല്ലെങ്കിൽ ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോണുകളാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അവർക്ക് അഷ്ടകം പൂർത്തിയാക്കിയവരായിരിക്കും, അവ എന്താണ് സ്ഥിരത കൈവരിച്ചവരായിരിക്കും എന്നൊക്കെ ഉത്കൃഷ്ട മൂലകങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇവയിൽ ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോൺ ഉള്ളത് ഏതാണ്, ഈ ഡി ആണല്ലേ. അപ്പോൾ ഈ ഡി ആണ് എന്ത്, ഉത്കൃഷ്ട മൂലകം. മനസ്സിലായോ? ഇനി 3ാമത്തെ ക്വസ്റ്റ്യൻ എന്താ, 3ാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് സി എന്ന മൂലകം ഏത് ഗ്രൂപ്പിനും പിരീഡിൽ ഉൾപ്പെടുന്നു. സി ഗ്രൂപ്പ് നമ്മൾ എത്ര പറഞ്ഞത്, സി ഗ്രൂപ്പ് എന്നത് പറഞ്ഞത്, ഗ്രൂപ്പ് പറഞ്ഞില്ല, പിരീഡ് എന്താ പറഞ്ഞത്, പിരീഡ് 3ൽ ആണ്. അപ്പോൾ ഗ്രൂപ്പ് എന്താ നോക്കൂ, ഗ്രൂപ്പ് നമ്മളെങ്ങനെ നോക്കിയത്, പിയിലാണ് അവസാനിച്ചത് അല്ലേ. സി എന്നത് പിയിലാണ് അവസാനിച്ചത്, 3 ഉണ്ട്. അപ്പോൾ പിയിൽ അവസാനിച്ച നമ്മൾ പറഞ്ഞു 12 കൂടെ 3 കൂട്ടിയാൽ എത്ര വരും, 15ാം ഗ്രൂപ്പ് മൂലകം. മനസ്സിലായോ? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്ത നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ 5ാമത്തെ എന്താ പറഞ്ഞത്, 5ാമത്തെ ക്വസ്റ്റ്യൻ എന്താ, മൂലകങ്ങൾ സംയോജിക്കുന്നത് എന്തുകൊണ്ട്, മൂലകങ്ങൾ എന്തിനാ സംയോജിക്കുന്നത്. അതായത് അവരുടെ ബാഹ്യതമ ശെല്ലിൽ 8 ഇലക്ട്രോൺ ആവാൻ വേണ്ടിയിട്ടാണ് അവ സംയോജിക്കുന്നത്. 8 ഇലക്ട്രോൺ ആവുന്നത് എന്തിനാണ്, അവയ്ക്ക് അഷ്ടക സംവിധാനം നേടാൻ വേണ്ടിയിട്ട് അല്ലേ. അഷ്ടക സംവിധാനം എന്ന് പറഞ്ഞാൽ ബാഹ്യതമ ശെല്ലിൽ 8 ഇലക്ട്രോൺ ആയാൽ അവയ്ക്ക് എന്തുണ്ടാവും, സ്ഥിരത കൈവരിക്കും. ആ ഒരു മൂലകങ്ങൾ എന്ത് ചെയ്യും, സ്ഥിരത കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അഷ്ടക സംവിധാനം നേടാൻ വേണ്ടിയിട്ടാണ് അവ സംയോജിക്കുന്നത്, അവയുടെ ബാഹ്യതമ ശെല്ലിൽ 8 ഇലക്ട്രോൺ ആക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി 6ാമത്തെ ക്വസ്റ്റ്യൻ, അയോണിക ബന്ധനം, അയോണിക സംയുക്തം, സഹസംയോജക ബന്ധനം, സഹസംയോജക സംയുക്തം എന്നിവ എന്തെന്ന് വ്യക്തമാക്കുക. ഞാൻ 2 വീഡിയോ ആയിട്ട് വളരെ വിശദമായിട്ട് തന്നെ അയോണിക ബന്ധനവും സഹസംയോജക ബന്ധനവും എടുത്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു, ഇപ്പോൾ നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ കണ്ടാലും അതിൻ്റെ മാർക്കിനനുസരിച്ചാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ മാർക്ക് 1 മാർക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ഒരു ഡെഫിനിഷൻ മാത്രം എഴുതിയാൽ മതി. പക്ഷേ അതല്ല, അതിനേക്കാൾ കൂടുതൽ മാർക്കിൽ ചോദിക്കുകയാണെങ്കിൽ, 3 മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഉദാഹരണങ്ങളും കൂടി എഴുതണം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും സോഡിയവും ക്ലോറിനും ചേരുന്നതും അങ്ങനെ അവയുടെ ആ ഒരു അയോണിക ബന്ധം കാണിക്കുന്ന അല്ലെങ്കിൽ സഹസംയോജക ബന്ധം കാണിക്കുന്ന അവയുടെ ആ ഒരു പിന്നെ എക്സാമ്പിൾ കൂടി നമ്മൾ മാർക്കിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മാർക്ക് കുറഞ്ഞ മാർക്കിന് 1 മാർക്കിനൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻ മാത്രം, അതിൻ്റെ ആ ഒരു എന്താണ് അയോണിക ബന്ധനം, എന്താണ് അയോണിക സംയുക്തം, അതുപോലെ എന്താണ് സഹസംയോജക ബന്ധനം, എന്താണ് സംയോജക സംയുക്തം എന്ന് മാത്രം എഴുതിയാൽ മതി. പക്ഷേ മാർക്ക് കൂടുന്നതിനനുസരിച്ച് നമ്മൾ അതിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, അതായത് അതിൻ്റെ എക്സാമ്പിളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ, അതായത് എന്താണ് നമ്മൾ പറഞ്ഞിരുന്നത്, അയോണിക ബന്ധനം എന്ന് പറഞ്ഞത്
വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിലുള്ള ആ ഒരു വൈദ്യുത ആകർഷണത്തെയാണ് നമ്മൾ അയോണിക ബന്ധനം എന്ന് പറയുന്നത്. അങ്ങനെ അയോണിക ബന്ധനം വഴി ഉണ്ടാകുന്ന സംയുക്തത്തെ നമ്മൾ അയോണിക സംയുക്തം എന്ന് പറഞ്ഞു അല്ലേ. അതായത് കൊടുക്കൽ വാങ്ങലിലൂടെ കിട്ടുന്ന പോസിറ്റീവ് നമ്മൾ കൊടുത്താൽ നമ്മുടെ കയ്യിലുള്ളൊരു ഒരു ഇലക്ട്രോൺ നമ്മൾ കൊടുക്കുമ്പോൾ വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് അയോണായി മാറുന്നു, ഒരാൾ സ്വീകരിക്കുമ്പോൾ നെഗറ്റീവ് അയോണായി മാറുന്നു. ഇങ്ങനെ ഈ പോസിറ്റീവ് അയോണും നെഗറ്റീവ് അയോണും അതാണ് വ്യത്യസ്ത ചാർജുകൾ എന്ന് പറഞ്ഞത്. ആ അയോണുകൾ തമ്മിൽ വൈദ്യുതി അവർ തമ്മിലുള്ള ഒരു വൈദ്യുത ആകർഷണത്തെയാണ് നമ്മൾ അയോണിക ബന്ധനം എന്ന് പറയുന്നത്. ഇനി സഹസംയോജക ബന്ധനം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ പരസ്പരം പങ്കുവെക്കുന്നതിൽ മൂലമുണ്ടാകുന്ന രാസബന്ധനമാണ് സഹസംയോജക ബന്ധനം. ഇതുവഴി ഉണ്ടാകുന്ന ആ സംയുക്തങ്ങളെ നമ്മൾ സഹസംയോജക സംയുക്തങ്ങൾ എന്നും പറയുന്നുണ്ട്. ഓക്കെ, അതുമായിട്ട് ഒരുപാട് എക്സാമ്പിൾ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ മാർക്ക് നോക്കിയിട്ട് വേണം ആൻസർ എഴുതാൻ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ആറാമത്തേത് കഴിഞ്ഞു, ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. അഷ്ടകം എന്നാൽ എന്ത്? നമ്മളത് കുറച്ച് മുന്നേ പറഞ്ഞു, അഷ്ടകം എന്ന് പറഞ്ഞാൽ അവയുടെ ബാഹ്യത മെഷീനിൽ 8 ഇലക്ട്രോൺ ആക്കുന്ന ആ ഒരു പ്രക്രിയയാണ് അഷ്ടകം എന്ന് പറയുന്നത്. അഷ്ടകം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഇനി എട്ടാമത്തത്, പൊട്ടാസ്യവും ഫ്ലൂറിനും ചേർന്ന് പൊട്ടാസ്യം ഫ്ലൂറൈഡ് ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചിത്രത്തിൻ്റെ സഹായത്തിൽ വ്യക്തമാക്കുക. അപ്പോൾ പൊട്ടാസ്യം, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞത്? 8 എന്നല്ലേ? ആ ഓക്കെ. അപ്പോൾ പൊട്ടാസ്യത്തിന് നമുക്കറിയാം അതിൻ്റെ അറ്റോമിക് നമ്പർ 19 ആണ്, അതുപോലെ ഫ്ലൂറിൻ്റേത് 9 ആണ്. അങ്ങനെ വരുമ്പോൾ ഇതിനെ നമുക്ക് അങ്ങനെ എഴുതാം, അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം 2, 8, 10, 18, 1, 19. ഓക്കെ, ഫ്ലൂറിനാണെങ്കിൽ 2, 9 അല്ലേ, 7. ഇങ്ങനെ എഴുതും. അപ്പോൾ ഇനി നമ്മൾ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം വരയ്ക്കുകയാണെങ്കിൽ അവസാന അതിൻ്റെ ബാഹ്യത മെഷീനിലെ ഇലക്ട്രോൺ വെച്ചിട്ടാണ് ഡോട്ട് ഡയഗ്രം വരയ്ക്കുക എന്നറിയാം. അപ്പോൾ കെയിൽ ഒരു ഇലക്ട്രോണാണുള്ളത് പ്ലസ്, പിന്നെ ഫ്ലൂറിനാണ് അല്ലേ, ഫ്ലൂറിനിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? 7. അപ്പോൾ ഇവിടെ ഇത് കണ്ടാൽ മനസ്സിലാക്കണം ഇത് അയോണിക ബന്ധനമാണ്. അതെന്താ, ഇവിടെ 7 ഇവിടെ നിന്ന് 1 ഇങ്ങോട്ട് കിട്ടിയാൽ ഇവിടെ 8 ആവും, ഇവിടെ 1 കിട്ടിയാൽ ഇവിടെ 8 ആവും, ഇവിടെ 1 പോയാൽ ഇവിടെ 2, 8, 8 ആവും. അപ്പോൾ ഇവരുടെയൊക്കെ ബാഹ്യത മെഷീനിൽ 8 ആയി മാറും അല്ലേ. അപ്പോൾ ഇവിടെ പൊട്ടാസ്യത്തിൻ്റെ ഈ 1 ഇങ്ങോട്ട് വിട്ടുകൊടുത്താൽ ഇവിടെ ഫ്ലൂറിന് 8 കിട്ടി. അപ്പോൾ അഷ്ടകം നിയമം ഇവിടെ അഷ്ടകം പൂർത്തിയാവും. ഓക്കെ, അപ്പോൾ പൊട്ടാസ്യത്തിന് നമ്മൾ എങ്ങനെ എഴുതും? പൊട്ടാസ്യം ഇതിലുള്ള ഒരു ഇലക്ട്രോൺ അങ്ങ് വിട്ടുകൊടുത്തപ്പോൾ പോസിറ്റീവ് അയോണായി മാറി. ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര ബാക്കിയുള്ളത്? 2, 8, 8, ഈ 1 പോയിട്ടാ. ഇനി ഫ്ലൂറിൻ, ഫ്ലൂറിന് നമുക്കറിയാം 1, 2, 3, 4, 5, 6, 7 ഉണ്ടായിരുന്നു, ഈ 1 കൂടി കിട്ടിയപ്പോൾ 8 എണ്ണമായി. അപ്പോൾ ഇവിടെ മൈനസ് 1 മൈനസ്. അപ്പോൾ ഇവിടെ എന്തായി? 2, 8. ഇതാണ് KF എന്ന രൂപത്തിലുള്ള പൊട്ടാസ്യം ഫ്ലൂറൈഡ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് 9-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? 9, ജലം, അമോണിയ, മീഥേൻ എന്നീ തന്മാത്രകളുടെ ഇലക്ട്രോൺ ഡോട്ട് ചിത്രം വരയ്ക്കുക. അപ്പോൾ ജലം, അമോണിയ, അതുപോലെ ഏതായിരുന്നു? ജലം, അമോണിയ, മീഥേൻ. ഓക്കെ, അപ്പോൾ ആദ്യം ജലം. 9-ാമത്തെ, ജലം എന്നതിനെ നമ്മൾ എങ്ങനെ എഴുതും? H2O അല്ലേ, H2O എന്നാണ് എഴുതുക. അപ്പോൾ ഹൈഡ്രജനും ഓക്സിജനുമാണ്. അപ്പോൾ ഹൈഡ്രജൻ്റെ അറ്റോമിക് നമ്പർ നമുക്കറിയാം 1 ആണ്. അതുപോലെ ഓക്സിജൻ്റേത് എന്താണ്? 8 ആണ് അല്ലേ, 8 ആണ്. അപ്പോൾ നമ്മൾ അതിനെ എങ്ങനെ എഴുതും? 2, 6. ഓക്കെ, അപ്പോൾ നോക്കൂ, ഈ ഹൈഡ്രജന് ഒരു ഇലക്ട്രോണാണുള്ളത് അല്ലേ. അപ്പോൾ ഇത് വിട്ടുകൊടുക്കില്ല, ഈ 1 അങ്ങോട്ട് വിട്ടുകൊടുത്താൽ പിന്നെ ഹൈഡ്രജൻ ഒറ്റക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് ഹൈഡ്രജൻ 1 വിട്ടുകൊടുക്കില്ല. ഇവിടെ അതുപോലെ 6 ഇലക്ട്രോണാണുള്ളത് ഓക്സിജൻ്റെ അവസാന ഷെല്ലിൽ അല്ലേ, ബാഹ്യതമ ഷെല്ലിൽ 6 ഇലക്ട്രോണാണുള്ളത്. ഇതിൽ നിന്ന് 1 ഇങ്ങോട്ട് വിട്ടുകൊടുക്കില്ല, ഇങ്ങനെ വിട്ടുകൊടുത്താൽ ഇതിൽ 5 എണ്ണം ആവുക ചെയ്യുക. അപ്പോഴും ഓക്സിജനും അഷ്ടകം പൂർത്തിയായില്ല. അപ്പോൾ ഇവർക്ക് ഓക്സിജന് 2 ഇലക്ട്രോൺ കിട്ടുകയും വേണം, ഹൈഡ്രജന് 1 വേണം, എങ്കിലേ അഷ്ടകം പൂർത്തിയാകും. ഹൈഡ്രജൻ്റെ കേസിൽ 8 എന്നതിനേക്കാൾ ഇവിടെ ഹൈഡ്രജന് 2 കിട്ടിയാൽ ആ ഒരു ബാഹ്യതമ ഷെല്ല്, ആ ഹൈഡ്രജൻ്റെ ചുറ്റുള്ള ആ ഷെല്ല് പൂർത്തിയാവും, കെ ഷെല്ല് പൂർത്തിയാവും. അപ്പോൾ അതാണ് ഹൈഡ്രജൻ്റെ കേസിൽ അഷ്ടകം. അപ്പോൾ ഇവിടെ നോക്കൂ, ഹൈഡ്രജന് 1 ഒരു ഇലക്ട്രോണും വേണം, ഓക്സിജന് 2 എണ്ണം വേണം. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ നോക്കൂ, ഹൈഡ്രജന് കയ്യിൽ 1 ഉണ്ട് പ്ലസ് ഓക്സിജൻ്റെ കയ്യിൽ 1, 2, 3, 4, 5, 6 ഉണ്ട്. ഇനി 2 എണ്ണം വേണമല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് 1 കിട്ടും. ഈ 1 ഇവർ തമ്മിൽ ഇവിടുന്ന് ഇതിൽ 1 എടുത്തിട്ട് അവർ തമ്മിൽ പങ്കുവെച്ചാൽ 1 ഹൈഡ്രജന് കിട്ടും. അപ്പോൾ ഇവിടെ ഹൈഡ്രജൻ കംപ്ലീറ്റ് ആവും, ഓക്സിജന് 7 എണ്ണം ആവും, പക്ഷേ പിന്നെയും 1 വേണം. അപ്പോൾ നമ്മൾ ഒരു ഹൈഡ്രജൻ കൂടി എടുക്കുക അല്ലേ. 2 ഹൈഡ്രജൻ ഉണ്ടെങ്കിലേ ഇവിടെ ഓക്സിജന് എത്രണ്ണം കിട്ടൂ? 8 എണ്ണം കിട്ടൂ. അപ്പോൾ ഇതെങ്ങനെ എഴുതും? ഇതേ നമ്മൾ ഓക്സിജന് വരക്ക്, 1, 2, 3, 4, 5, 6 ഇങ്ങനെയാണ് ഓക്സിജൻ്റേത്. ഓക്കെ,
അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന്, ഇപ്പോൾ ഈ ഒന്നിനെ കുറച്ച് ഇങ്ങോട്ട് മാറ്റിയാൽ മതിയായിരുന്നു. ഈ ഒന്നിനെ ഞാൻ എടുത്തു ഷെയർ ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു ഹൈഡ്രജനെ കൊടുത്തു, ഇവിടെ ഒരു ഹൈഡ്രജനെ കൊടുത്തു. അപ്പോൾ ഈ ഒരു ഹൈഡ്രജനുമായിട്ട്, ഈ ഒന്നുമായിട്ട് ഹൈഡ്രജൻ എന്ത് ചെയ്തു? ഒരു പങ്കുവെക്കാൻ ശ്രമിച്ചു. ഈ ഹൈഡ്രജൻ ഈ ഒന്നിനെ, ഈ ഓക്സിജനിലെ ഒന്നിനെ പങ്കുവച്ചു. ഇനി ഇവിടെ ഒരു വേറൊരു ഹൈഡ്രജനും കൂടി എടുത്തു. അപ്പോൾ ആ ഒരു ഹൈഡ്രജനെ ഈ ഇതിൽ നിന്നും ഈ ഓക്സിജൻ്റെ ഒന്ന് കൊണ്ടും പങ്കുവച്ചു. ഇനി ഇവ പങ്കുവച്ചതല്ലേ, അപ്പോൾ ഇവ എല്ലാം കൂടി ഓക്സിജനും കിട്ടും. പങ്കുവച്ച് ഇവർ തമ്മിൽ പങ്കുവച്ചപ്പോൾ ഈ ഹൈഡ്രജൻ്റെ ഒന്നിനെ ഇങ്ങോട്ട് പങ്കുവച്ചു, ഓക്സിജൻ്റെ ഒന്നിനെ ഇങ്ങോട്ട് പങ്കുവച്ചു. അങ്ങനെ ഇവിടെ ഓക്സിജൻ ഇപ്പോൾ എത്ര കിട്ടി? 1, 2, 3, 4, 5, 6, 7, 8 കിട്ടി. ഹൈഡ്രജൻ ആണെങ്കിൽ 2 വീതം കിട്ടി. ഓക്കെ, ഇതാണ് ജലത്തിൻ്റേത്. ഓക്കെ, H2O എന്നതിൻ്റെ ഇത്. അപ്പോൾ ഇവിടെ ഏത് ബന്ധനമാണ്? സഹസംയോജക ബന്ധനമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് അമോണിയ അല്ലേ. അമോണിയ എന്നതിനെ നമുക്ക് എങ്ങനെ എഴുതാം? NH3 എന്ന അമോണിയ എഴുതുക. ഓക്കെ, അമോണിയ അതെങ്ങനെ എഴുതുക? NH3. ഓക്കെ, അപ്പോൾ നൈട്രജൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 7 അല്ലേ. നൈട്രജൻ്റെ അറ്റോമിക് നമ്പർ 7. അതായത് 7 എന്നതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 2, 5 എന്ന് എഴുതാം. 5, 6, 7. ഓക്കെ, 7. പിന്നെ ഹൈഡ്രജൻ എച്ചിൻ്റെത് 1 അല്ലേ. അപ്പം നമ്മൾ ഇതിനെ എങ്ങനെ എഴുതും നോക്കൂ. നൈട്രജൻ ഇവിടെ 5 കഴിഞ്ഞാൽ 6, 7, 8 വേണം, 3 വേണം അല്ലേ. നൈട്രജന് 3 വേണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വിട്ടു കൊടുക്കില്ല, കാരണം വിട്ടു കൊടുത്താലും ഇവർക്ക് അഷ്ടകം പൂർത്തിയായില്ല. അപ്പോൾ ഇവർക്ക് 3 കിട്ടുക വേണ്ടത് നൈട്രജന്. ഹൈഡ്രജൻ ആണെങ്കിൽ 1 കിട്ടും വേണം. അപ്പം 1 ഈ ഹൈഡ്രജൻ്റെ 1 പങ്കുവെച്ചാൽ ഈ നൈട്രജൻ എന്തായി മാറും? 6 മാറും. പക്ഷേ വീണ്ടും 2 വേണം. അപ്പോൾ നമ്മൾ ഹൈഡ്രജനെ 2 കൂടി എടുക്കുക. അപ്പോൾ ഞാൻ ഒരുമിച്ച് എഴുതുമ്പോൾ ഞാൻ എന്ത് എഴുതും? ഇങ്ങനെ വേണമെങ്കിൽ എഴുതാം. 3 ഹൈഡ്രജൻ എടുത്തു. ഓക്കെ, 3 പ്ലസ് നൈട്രജൻ. നൈട്രജന് 1, 2, 3, 4, 5, 6, 7 ഉണ്ട്. 1. ഓക്കെ, ഇനി ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എങ്ങനെ എഴുതും? അല്ല സോറി, ഇതിൻ്റെ ഡോട്ട് ഡയഗ്രാം എങ്ങനെ എഴുതും? നമ്മൾ നൈട്രജനാണ് പങ്കുവെക്കുന്നത്. ഇവിടെ 1, 2, 3, 4 5. ഓക്കെ, 1, 2, 3, 4, 5 ഇവിടെ 7 ഇല്ല കേട്ടോ, 5 ഉള്ളൂ. 5 ഇവിടെ പായത് മെഷീനിലുള്ളത്. ഓക്കെ, 5 എഴുതിയപ്പോൾ മാറിയതാണേ. അപ്പോൾ 5. അപ്പോൾ ഇവിടെ നൈട്രജൻ്റേത് 5. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഹൈഡ്രജനെ കൊടുത്തു, ഹൈഡ്രജൻ്റെ 1. അപ്പോൾ അതിനെ ഒന്ന് പങ്കുവച്ചു. അപ്പോൾ ഇവിടെ ഈ ഹൈഡ്രജന് 2 കിട്ടി. ഇനി മറ്റൊരു ഹൈഡ്രജനെ കൂടി പങ്കുവെക്കുകയാണേ. ഹൈഡ്രജൻ്റെ 1 ഇവിടെ പങ്കുവച്ചു. ഇനി അപ്പോൾ ഇപ്പോൾ എത്രണ്ണമായി? 1, 2, 3, 4, 5, 6, 7. ഇനി ഒരു ഹൈഡ്രജനെ കൂടി കിട്ടിയാൽ എന്താവും? നൈട്രജനും 8 ഇപ്പം എല്ലാ ഹൈഡ്രജനും 2 വീതം കിട്ടി അല്ലേ. ഇവിടെ 2, ഈ ഹൈഡ്രജൻ 2, ഈ ഹൈഡ്രജൻ 2, ഈ ഹൈഡ്രജൻ 2. എന്നാൽ നൈട്രജന് 1, 2, 3, 4, 5, 6, 7, 8 എല്ലാത്തിനും 8 അല്ലേ. അപ്പോൾ ഇത് എല്ലാത്തിനും പങ്കുവെക്കുന്ന രൂപത്തിൽ ഇങ്ങനെ ചിത്രം വരക്കുക. ഓക്കെ, അപ്പോൾ എത്രണ്ണമായി? നൈട്രജന് 1, 2, 3, 4, 5, 6, 7, 8 ഹൈഡ്രജനൊക്കെ 2 വീതം. ഓക്കെ, ഇതാണ് അമോണിയ NH3. ഇനി അടുത്തത് 3 മീഥേനാണ് പറഞ്ഞത് അല്ലേ. മീഥേൻ ഇതിനെ നമ്മൾ CH4 എന്നാണ് എഴുതുക. ഓക്കെ, അപ്പോൾ കാർബണിൻ്റെ അറ്റോമിക് നമ്പർ നമുക്കറിയാം 6. കാർബൺ 6. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ എഴുതും? 2, 4. ഹൈഡ്രജൻ്റേത് വീണ്ടും 1. അപ്പോൾ ഇവിടെ ഈ 4 ഇലക്ട്രോണിൽ 1 ഇങ്ങോട്ട് വിട്ടുകൊടുക്കില്ല, ഈ 1 ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല. അവർ തമ്മിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇവിടെ 4, ഇവിടെ എത്രണ്ണം വേണം? 4 വേണം അല്ലേ. ഈ അഷ്ടകം പൂർത്തിയാവാൻ 8 4 വേണം. അപ്പോൾ 4 ഹൈഡ്രജനെ നമ്മൾ യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ 4 H പ്ലസ് കാർബണിൻ്റേത് എത്രണ്ണം ഉണ്ട്? 4. 1, 2, 3, 4 ഉള്ളത്. ഓക്കെ, ഇതെങ്ങനെ കിട്ടും? കാർബൺ ഇവിടെ 1, ഇവിടെ 1, ഇവിടെ 1, ഇവിടെ 1. ഇനി ഒരു ഹൈഡ്രജൻ എടുക്കുക, അത് തമ്മിൽ പങ്കുവച്ചു. ഇനി മറ്റൊരു ഹൈഡ്രജൻ എടുക്കുക, അവ തമ്മിലും പങ്കുവച്ചു. മറ്റൊരു ഹൈഡ്രജൻ അവ തമ്മിലും പങ്കുവച്ചു.
മറ്റൊരു ഹൈഡ്രജൻ അവ തമ്മിലും പങ്കുവച്ചു. ഇപ്പൊ ടോട്ടൽ കാർബണിന് എത്ര കിട്ടി? കാർബൺ 8 കിട്ടി. അതുപോലെ ഹൈഡ്രജനും രണ്ടെണ്ണം വീതം കിട്ടി. ഇതാണ് മീഥേന്റെ ഡോട്ട് ഡയഗ്രാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 10-ാമത്തെ ക്വസ്റ്റ്യൻ, സഹസംയോജക ബന്ധനത്തിൽ ദ്വിബന്ധനം ത്രിബന്ധനം എന്നിവ വിശദീകരിക്കുക. ഇവിടെയും നമ്മൾ മാർക്കിനനുസരിച്ചാണ് വിശദീകരിക്കേണ്ടത്. വെറും ഒരു മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് എങ്കിൽ അതിൻ്റെ ആ ഒരു ഡെഫിനിഷൻ മാത്രം എഴുതിയാൽ മതി. അതായത് എന്താണ്, സഹസംയോജന ബന്ധനത്തിൽ രണ്ട് ജോഡി ഇലക്ട്രോണുകളാണ് പങ്കുവെക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ദ്വിബന്ധനം എന്ന് പറയും. ഇനി അതല്ല, മൂന്ന് ജോഡി ഇലക്ട്രോണുകളാണ് പങ്കുവെക്കുന്നതെങ്കിൽ അതിനെ ത്രിബന്ധനം എന്നിങ്ങനെ പറയും. പക്ഷേ ഇത് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഓക്സിജൻ തമ്മിൽ ബോണ്ട് നമ്മൾ പറഞ്ഞിരുന്നു ദ്വിബന്ധനമാണ് അല്ലേ, അങ്ങനെ ആ ഒരു ചിത്രമൊക്കെ വരച്ച് ഡോട്ട് ഡയഗ്രാം വരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ബോണ്ടും വരയ്ക്കണം. ഓക്കെ, അതുപോലെ നൈട്രജന്റെ നമ്മൾ ത്രിബന്ധനമാണെന്ന് പറഞ്ഞിരുന്നു. ആ നൈട്രജന്റെ ആ ഒരു എക്സാമ്പിൾ നമ്മൾ ഡോട്ട് ഡയഗ്രാം വെച്ച് വരച്ച് വ്യക്തമാക്കിയിരുന്നു. അതും ഇവിടെ മാർക്കിനനുസരിച്ച്, മാർക്ക് കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ. 11-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ലോഹങ്ങളെയും അലോഹങ്ങളെയും ബാഹ്യ ഇലക്ട്രോൺ വിന്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുന്നു എന്ന് വ്യക്തമാക്കുക. അപ്പോൾ ഈ ബാഹ്യതമ ശരീരം ഇലക്ട്രോണിന്റെ എണ്ണത്തിനെ അടിസ്ഥാനമാക്കി, അല്ലെങ്കിൽ ബാഹ്യ ഇലക്ട്രോൺ വിന്യാസത്തെ അടിസ്ഥാനമാക്കി നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുക ലോഹങ്ങളെയും അലോഹങ്ങളെയും. അതായത് നമ്മൾ പറഞ്ഞിരുന്നു ഈ പിന്നെ ലോഹങ്ങൾക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവ പെട്ടെന്ന് പോസിറ്റീവ് അയോൺ ആവാനാണ് ശ്രമിക്കുക. അതായത് തൻ്റെ കയ്യിലുള്ള ഇലക്ട്രോണിന് വിട്ടുകൊടുത്തിട്ട് പോസിറ്റീവ് അയോൺ ആക്കാനുള്ള സാധ്യത കൂടുതലാണ് ലോഹങ്ങൾക്ക്. അങ്ങനെ ലോഹങ്ങളെ ഇലക്ട്രോൺ വിട്ടുകൊടുത്തിട്ട് വേഗം പോസിറ്റീവ് അയോൺ ആവാൻ ശ്രമിക്കും ആണല്ലോ. അപ്പോൾ ഈ പോസിറ്റീവ് അയോൺ ആവാൻ ഈ ശ്രമിക്കുന്ന ഇതിനെ നമ്മൾ ഇലക്ട്രോ പോസിറ്റിവിറ്റി, അതായത് വിദ്യുത് ധനത എന്നൊക്കെ പറഞ്ഞിരുന്നു. വളരെ വിശദമായിട്ട് തന്നെ ലോഹീയ സ്വഭാവം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക, അപ്പോൾ ഒന്നുകൂടി മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്, ഈ ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്ന ഈ പ്രവണത കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവ ലോഹങ്ങളാണ്. അപ്പോൾ ലോഹങ്ങൾ നമ്മൾ പറഞ്ഞു ഗ്രൂപ്പിൽ നിന്ന് താഴേക്ക് വരുംതോറും അല്ലേ ആ ലോഹീയ സ്വഭാവം എന്താ സംഭവിക്കുന്നത്, കൂടുക ചെയ്യുക. ലോഹങ്ങളെ അവ വിട്ടുകൊടുക്കാനുള്ള പ്രവണത കൂടിയിട്ട് അവ എന്ത് ചെയ്യും, അവയുടെ ആ ലോഹീയ സ്വഭാവം കൂടും. അതുപോലെ ഇടത്തു നിന്നും വലത്തോട്ട് പോകും തോറും ഈ പിരീഡിൽ എന്താ മാറ്റം വരിക, ലോഹീയ സ്വഭാവം കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, അതിൻ്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ അല്ലെങ്കിൽ ബാഹ്യതമ ഷെല്ലിൽ ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്ന ആളാണെങ്കിൽ അവയ്ക്ക് ലോഹീയ സ്വഭാവം കൂടുതലാണ്, അത് ലോഹമായിരിക്കും. സ്വീകരിക്കുന്ന ആളാണെങ്കിൽ അവയ്ക്ക് എന്താണ് ലോഹീയ സ്വഭാവം കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് അയോണും പോസിറ്റീവ് അയോണുമായിട്ട് മാറുന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ബാഹ്യതമ ശരീരം ഇലക്ട്രോൺ വിട്ടുകൊടുക്കുന്നതാണോ സ്വീകരിക്കുന്ന ആളാണോ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലേ. ഇപ്പോൾ 2-8 ഇപ്പോൾ ഒരു ബാഹ്യതമ ശരീരം ഇങ്ങനെ 2-8-1 ഇയാൾ ഈ 1 വിട്ടുകൊടുക്കാനേ ശ്രമിക്കുക. നേരെ മറിച്ച് ഇവിടെ 7 സ്വീകരിക്കാനേ ശ്രമിക്കുക. അപ്പോൾ വിട്ടുകൊടുക്കാനാണെങ്കിൽ 1 ഇവിടെ പോസിറ്റീവ് അയോണായിട്ട് മാറും, ഇവിടെ 7 നെഗറ്റീവ് അയോണായിട്ട് മാറും അല്ലേ. അപ്പോൾ ഈ പോസിറ്റീവ് അയോണാവാനുള്ള പ്രവണതയുള്ളവരൊക്കെ ലോഹങ്ങളായിരിക്കും, നെഗറ്റീവ് അയോണൊക്കെ ആയി വരുന്നതൊക്കെ അലോഹങ്ങളായിരിക്കും. ആ രീതിയിൽ നമുക്ക് ലോഹങ്ങളെയും അലോഹങ്ങളെയും വേർതിരിച്ചറിയാൻ സാധിക്കും. ഓക്കെ, ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? ആറ്റോമിക സംഖ്യ 19-ഉം 17-ഉം രണ്ട് മൂലകങ്ങൾ തമ്മിൽ സംയോജിച്ചുണ്ടാവുന്ന സംയുക്തത്തിലെ രാസബന്ധനം ഏത് തരത്തിലുള്ളതായെന്ന് പ്രസ്താവിക്കുക. അപ്പോൾ ആറ്റോമിക സംഖ്യ 19-ഉം അതുപോലെ 17-ഉം രണ്ട് മൂലകങ്ങൾ തന്നിട്ടുണ്ട്, അവയുടെ സംയോജനം നമ്മൾ ഡോട്ട് ഡയഗ്രാം വെച്ച് വരക്കുക. അപ്പോൾ നമുക്കത് ഏത് സംയോജനമാണെന്ന് മനസ്സിലാവും. അതായത് അയോണിക രാസബന്ധനമാണോ സഹസംയോജക രാസബന്ധനമാണോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇവിടെ 19 ആറ്റോമിക സംഖ്യ 19 തന്നു, അതിനെ ഞാൻ വെറുതെ ഏതാണ് മൂലകം എന്ന് തന്നിട്ടില്ല. ഇനി മൂലകത്തിൻ്റെ പേര് നമുക്ക് അറിയുമെങ്കിൽ വേണമെങ്കിൽ മൂലകത്തിൻ്റെ പേര് എഴുതാം, അതല്ല എങ്കിൽ ജസ്റ്റ് ഒരു ലെറ്റർ കൊണ്ട് സൂചിപ്പിച്ചാൽ മതി. എ എന്നത് എന്താണ്, 19 അതിൻ്റെ ആറ്റോമിക സംഖ്യ. ഇനി ബി എന്നതിന് ഞാൻ 17 കൊടുത്തു. ഓക്കെ, ഈ 19 നമുക്ക് എങ്ങനെ അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതാം, 2, 8, 10 18, 19 അല്ലേ. ഓക്കെ, ഇനി ഇവിടെ 17 2, 10, 7 ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ തന്നെ ഇവിടെ ശരിക്കും ഡോട്ട് ഡയഗ്രാം വരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം ഇത് ഏത് ബന്ധനമാണെന്ന്. എങ്ങനെ അറിയാം നോക്കൂ, ഈ 1 ഇവിടെയുള്ള ഈ 1 വിട്ടുകൊടുത്താൽ ഇവിടെ 2, 8, 8 അല്ലേ, ഇവിടെ അഷ്ടകം പൂർത്തിയാവും. ഓക്കെ, അപ്പോൾ ഈ 7 ഈ 1 അങ്ങോട്ട് കിട്ടിയാൽ ഇവിടെയും അഷ്ടകം പൂർത്തിയാവും. അപ്പോൾ ഇത് എന്താണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1 വിട്ടുകൊടുക്കുമ്പോൾ ഇത് പോസിറ്റീവ് അയോണായിട്ട് മാറും. ഈ പോസിറ്റീവ് അയോണായിട്ട് മാറിയാൽ ഇത് പോസിറ്റീവ് അയോണ്, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വാങ്ങി സ്വീകരിക്കില്ലേ, അപ്പോൾ ഇവിടെ നെഗറ്റീവ് അയോണ്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് വ്യത്യസ്ത
ചാർജുകൾ തമ്മിലുള്ള ഒരു ബന്ധനമാണ് അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു മൂലങ്ങൾ വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിലുള്ള ഒരു വൈദ്യുത ആകർഷണത്തിൽ ഏത് ബന്ധനം പറഞ്ഞിരുന്നത്? അയോണിക ബന്ധനം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ ഏത് ബന്ധനം വരുന്നത്? അയോണിക ബന്ധനം. വേണമെങ്കിൽ ഇതിനെ ഡോട്ട് ഡയഗ്രം വെച്ചും ഡിനോട്ട് ചെയ്യാം. ഇനി അത് അറിയില്ല എങ്കിൽ അത് ജസ്റ്റ് നോക്കും. ഇവിടെ ഒരു ഇലക്ട്രോൺ പ്ലസ് എക്ക് ഒരു ഇലക്ട്രോൺ ഉണ്ട്, ബിക്ക് 7, 1, 2, 3, 4, 5, 6, 7 ഉണ്ട്. എ ബി ഇങ്ങനെ കൊടുത്തു. ഇനി ഇവിടെ എന്ത് ബന്ധനം വരുമെന്ന് നോക്കൂ. ഇവിടെ എ എന്നത് ഈ എ വിട്ടു കൊടുക്കൂലേ, എ വിട്ടു കൊടുത്തു. അപ്പോൾ ഇവിടെ പോസിറ്റീവ് അയോണായി മാറി. പിന്നെ ബി ബി എന്നതിന് 8 ഇലക്ട്രോണായി, 7 ഉണ്ടായിരുന്നു, ഈ ഒന്നും കൂടി കൂടിയപ്പോൾ 8 ഇലക്ട്രോണായി. അപ്പോൾ ഇത് എ ബി എന്ന ഒരു സംയുക്തമായിട്ട് മാറി. മനസ്സിലായോ? ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ഇലക്ട്രോൺ വിന്യാസം അല്ലെങ്കിൽ അറ്റോമിക് സംഖ്യ തന്നാലും നമുക്ക് എങ്ങനെ അതിനെ അത് ഏത് ബന്ധനമാണ്, അയോണിക ബന്ധനമാണോ സഹസംയോജക ബന്ധനമാണോ എന്ന് ഈ ഒരു ലാസ്റ്റിലുള്ള ഇലക്ട്രോണുകളെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കണം. ആ രീതിയിലേക്ക് നിങ്ങൾ പഠിച്ചു വരണം. ഓക്കെ, ഇവിടെ സഹസംയോജക ബന്ധനമാണോ അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ മനസ്സിലാക്കുക? ഇവിടുന്ന് വിട്ടുകൊടുക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ എന്താണ് അത്? കൊടുക്കൽ വാങ്ങലുകൾ ആരോയാണ്? അയോണിക ബന്ധനമാണ്. എന്നാൽ തമ്മിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് സഹസംയോജക ബന്ധനമാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് അതിൻ്റെ ആ പാഠഭാഗത്തിലെ ബാക്കിലുള്ളത്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ പാഠഭാഗം നിങ്ങൾ നല്ലോ മനസ്സിലാക്കിയ ആളുകളാണെങ്കിൽ, വളരെ നന്നായിട്ട് മനസ്സിലാക്കിയ ആളുകളാണെങ്കിൽ ഈ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും ക്വസ്റ്റ്യൻസുമായിട്ട് ഇടപെടുക. ക്വസ്റ്റ്യൻസിനെ എങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ ക്വസ്റ്റ്യനെ നമുക്ക് ചെയ്യാൻ കഴിയുമ്പോൾ ഏതെങ്കിലും ഒന്നിൻ്റെയെങ്കിലും ആൻസർ നിങ്ങൾ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്കൊരു ഒരു സന്തോഷം ഉണ്ടാവും. ആവും, എനിക്കിത് ചെയ്യാൻ സാധിച്ചല്ലോ എന്നൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പരമാവധി ക്വസ്റ്റ്യൻസുമായിട്ടൊന്ന് ഇടപഴകുക. എങ്കിലേ പരീക്ഷ പേപ്പറിൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ദിനം നേർന്നുകൊണ്ട് അപ്പോൾ ഈ കെമിസ്ട്രിയിലെ 2-ാമത്തെ അധ്യായം കംപ്ലീറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും താങ്ക് യു.